നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി 6 വർഷം മുൻപ് തീരുമാനിച്ച് നടപ്പിലാക്കിയ നോട്ട് നിരോധനം രാജ്യത്തിന് ആപത്തായിരുന്നു എന്നും അതുകൊണ്ട് തങ്ങളെ അധികാരത്തിലെത്തിച്ച് രാജ്യത്തെ രക്ഷിക്കോ എന്നും വിളിച്ചു പറഞ്ഞവരുടെ നിലപാടുകളിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ വെറും സാധാരണ വോട്ടറുടെ മനസ്സിലുയരുന്ന ഇനി പറയുന്ന 8 ചോദ്യങ്ങൾക്ക് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം ഉത്തരം നൽകുമോ? നിങ്ങൾ അധികാരത്തിലെത്തിയാൽ 1. പുതുതായി നികുതി വരയ്ക്കുള്ളിലായ 56 ലക്ഷം നികുതിദായകരെ ഇനിയുള്ള വർഷങ്ങളിൽ നികുതി നൽകുന്ന ബാധ്യതയിൽ നിന്ന് ഒഴിവാക്കുമോ? 2. സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട ലൈസൻസ് റദ്ദു ചെയ്യപ്പെട്ട 20,000 NGOകളുടെ പ്രവർത്തന ലൈസൻസ് പുതുക്കി നൽകുമോ? 3. അധികാരം നഷ്ടപ്പെടുത്തിയ 2 ലക്ഷത്തിനു മേലെയുള്ള പെപ്പർ കമ്പനികൾക്ക് വീണ്ടും പ്രവർത്തിക്കാൻ അനുമതി നൽകുമോ? 4. വരുമാനത്തിന്റെ ഉറവിടത്തെ പറ്റി സംശയമുള്ള 13 ലക്ഷം ബാങ്ക് അക്കൗണ്ടുകൾക്ക് മേലുള്ള തുടരന്വേഷണം നിർത്തിവെക്കുമോ? 5. പാൻ ഇല്ലാതെ എത്ര വലിയ തുകയും ബാങ്കുകളിൽ നിക്ഷേപിക്കുവാനും പിൻവലിക്കുവാനും നിങ്ങൾ അനുവാദം നൽകുമോ? 6. ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യണമെന്ന നിർദ്ദേശം പിൻവലിക്കുമോ? 7. കറൻസി നോട്ടുമായി കൈമാറ്റം ചെയ്യാവുന്ന തുകയുടെ ഉയർന്ന പരിധിയായ 20,000 രൂപ എന്നത് എടുത്തു കളയുമോ? 8. രാഷ്ട്രീയ കക്ഷികൾക്ക് കറൻസിയായി സ്വീകരിക്കാവുന്ന സംഭാവനയുടെ ഉയർന്ന പരിധി 2,000 രൂപ എന്നത് എടുത്തു കളയുമോ? ശ്രീ മോദിയുടെ നോട്ട് നിരോധന നടപടിയെ എതിർക്കുന്നവർ മേൽപ്പറഞ്ഞ ചോദ്യങ്ങൾക്ക് എന്ന ഉത്തരം തരണം. കാരണം അസംഭവ വികാസങ്ങളെല്ലാം നോട്ട് നിരോധനത്തെ അവലംബിച്ചുണ്ടായതാണ്. നിങ്ങൾക്ക് എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ ചോദ്യങ്ങളെ അവഗണിക്കുന്നുവെങ്കിൽ, നിങ്ങൾ മോദിയുടെ നോട്ട് നിരോധനത്തെ മനസ്സാ അംഗീകരിക്കുന്നവരാണ്. വെബ് ഡെസ്ക് പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.